നമസ്കാരം. ഇവിടെ നമ്മൾ ഈ ഒരു റോസാപ്പൂവിൻ്റെ ഒരു ചിത്രം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വാട്സപ്പിൽ എനിക്കൊരു ഗുഡ് മോർണിംഗ് ഇമേജ് ആയിട്ട് കിട്ടി. അപ്പോൾ ഞാൻ വെച്ച് ഇതൊന്ന് വരച്ച് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറിൻ്റെ ഇടത് സൈഡിൽ നിന്നാണ് ഞാൻ സാധാരണ വരയ്ക്കുന്ന പോലെ വരച്ചു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് ആലോചിക്കുക, നമ്മൾ ഇതിനെ ടോട്ടൽ ഇതളുകൾ വരയ്ക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് എന്നൊന്ന് ബ്ലോക്ക് ചെയ്യുക. നമ്മൾ സ്ഥിരം പറയുന്ന അതേ പല്ലവി ബ്ലോക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പതുക്കെ വരച്ച് നോക്കിയാൽ മതി. ഇങ്ങനെ ചെയ്യുക, കണ്ടോ. മറ്റൊരു തണ്ട എങ്ങനെയാ വന്നത്? വന്നു ഇങ്ങനെ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഇതിന്റെ ബ്ലോക്കിംഗ് കിട്ടി. നിങ്ങൾ നോക്ക, ഈ പൂവിനെ ചരിഞ്ഞ് നിൽക്കുകയാണ്. ഒരു ഓവൽ ഷേപ്പായിട്ട് കട്ട് ചെയ്താലും മതി. നമുക്ക് വളരെ പതുക്കെ ഇതിന്റെ ഷേപ്പിൽ നിന്ന് എടുക്കാം, കണ്ടോ. ഇതിന്റെ ഏകദേശം ഇത് നോക്കി, ഇതൊരു പകുതിക്ക് ഇപ്പുറം ദേ ഇവിടം വരെ വന്നിട്ട് ഇങ്ങനൊരു വരയായി മാറുന്നു. ഇതിനകത്തോട് ഇതിന്റെ ഈ ഇത്രയും ഭാഗത്ത് നോക്കിയേ, ഇങ്ങനെ വന്നിട്ട് അതാണ് ഇവിടെ വരികയും രണ്ട് ഈ ഒരു വര ഇവിടെ വരും. അത് ഇതിന്റെ ഇവിടെ ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇവിടെ നിന്ന്, കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി ഇതിന്റെ അകത്തുള്ള ഭാഗങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. പിന്നെ നിങ്ങളിത് കാണുന്ന പോലെ തന്നെ ഇതെല്ലാം കടുത്ത വരകളായി മാത്രം, ബ്ലോക്കുകളായി മാത്രം ഇടുക എന്നാണ് ആദ്യം പറയുന്നത്. ഇതൊന്നും നിങ്ങൾ അതിൽ ലയിപ്പിക്കാൻ പോവണ്ട, ലയിപ്പിക്കുന്ന രണ്ടാമത് മതി, കണ്ടോ. ഇങ്ങനെ വരയ്ക്കുകയാണ്, ഇങ്ങനെ വരയ്ക്കുന്നു. ഓക്കെ, ഇതിനുശേഷം ഞാൻ ഇതിനെ നോക്കൂ, ഈ വരകൾ ഈ ഒടിവൊക്കെ നമ്മളിവിടെ വളരെ പതുക്കെ, ഇതിൽ ഈ ചിത്രത്തിൽ നിങ്ങൾ നോക്കണം കേട്ടോ. എപ്പോഴും നമുക്ക് വരയ്ക്കാൻ തരുന്ന ചിത്രത്തിൽ നമ്മൾ നന്നായിട്ട് നോക്കി ഇതിനെ ആ കണ്ടിട്ട് വേണം വരച്ച് തുടങ്ങാൻ. അല്ലാണ്ട് ചിത്രം കണ്ടോ നമ്മൾ എന്തെങ്കിലും വരയ്ക്കലല്ല. നിങ്ങൾ വരച്ച് തീരുന്നത് വരെ ഈ ചിത്രത്തിൽ ശക്തമായ നിങ്ങളുടെ നിരീക്ഷണം ഉണ്ടാവണം, അപ്പോഴാണ് നമുക്ക് ചിത്രം കറക്റ്റാണ്. ഞാനിപ്പോൾ ഇത് പരമാവധി ഒരു ഇറേസർ വെക്കാതെ ഈ വരകൾ എങ്ങനെയൊക്കെയാണ് തെറ്റിയായാലും ശരിയായാലും കിടക്കുന്നത് ആ വരകൾ എങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ വരയ്ക്കുന്ന രീതിയാണ്. ഇങ്ങനെ വരച്ചു, കണ്ടോ. ആ സർക്കിളിൽ നിന്ന് നമ്മൾ പടിപടിയായിട്ട് വരച്ചു വരുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇവിടെ ഞാൻ എഡിറ്റിങ്ങിനൊന്നും നിൽക്കുന്നില്ല, ഡയറക്റ്റ് തന്നെ. അതുകൊണ്ടാണ് ചിലപ്പോൾ പശ്ചാത്തലത്തിൽ നിന്നുള്ള സ്വരമൊക്കെ വന്നതിരിക്കും, സദ്യം ക്ഷമിക്കുക. ഞാൻ ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് വരകളെ കറക്റ്റ് ചെയ്യുന്ന രീതി പഠിപ്പിക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ അതിനകത്തൊന്നും കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല. ഇങ്ങനെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്തത്. ഇനി ഞാൻ ഇത് ഇറേസ് ചെയ്യുന്നില്ല, ഒരു ഡാർക്ക് പെൻസിൽ കൊണ്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ തെളിച്ച് വരയ്ക്കാം. നോക്ക, ഇനി ഞാൻ ഇതിനെ അങ്ങ് ഫൈനലായിട്ട് വരയ്ക്കുന്നു. വരച്ചിട്ട് നമ്മൾ വളരെ പത്തിയെ തെളിച്ച് വരയ്ക്കുക എന്ന് പറഞ്ഞ അർത്ഥം കുത്തിപ്പിടിച്ച് വരയ്ക്കുക എന്നല്ല കേട്ടോ. നമ്മൾ പരമാവധി നമ്മൾ ഇതിനെ സോഫ്റ്റ് ആയിട്ട് തന്നെ, ഇപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്ന ആർട്ട്ലേൻ്റെ 12B പെൻസിലാണ്. 12B എന്ന് പറയുന്നത് നല്ല ഡാർക്കാണ്, നല്ല പെൻസിലാണ്. ആർട്ട്ലേൻ പെൻസിൽ ഞാൻ കണ്ടേക്കുന്ന ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ അവസാനം വരുമ്പോൾ ഈ പെൻസിൽ ഒടിഞ്ഞ്, അതായത് അകത്ത് ഒടിഞ്ഞൊടിഞ്ഞിരിക്കുന്ന പോലെയാണ് പോകുന്നത്. അതാണ് ഈ പെൻസിൽ ഞാൻ കണ്ടേക്കുന്ന ഒരു വലിയ പോരായ്മ. അതൊഴിച്ചാൽ ഇപ്പം മാർക്കറ്റിൽ കിട്ടാതെ ഏറ്റവും ബെസ്റ്റ് പെൻസിലൊന്നാണ് ആർട്ട്ലേൻ. ഇനി കൂടുതൽ പെൻസിലിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും നല്ല പെൻസിലെന്ന് നമ്മൾ പറയുന്ന സ്റ്റെറ്റ്ലർ, സ്റ്റെറ്റ്ലർ കൊള്ള ഒടിഞ്ഞു പോവില്ല, ക്വാളിറ്റിയാണ്. പക്ഷെ 90 രൂപ ഓളം വരും ഒരു
എയ്റ്റ് ബി അല്ലെങ്കിൽ ട്വൽവ് ബി പെൻസിൽ നമ്മൾ അത്രയും കൂടിയത് മേടിക്കണോ? ആവശ്യമുണ്ടോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ കഴിവതും ഈ ആർട്ട്ലൈൻ തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇങ്ങനെ കുഴപ്പം ഒഴിച്ചാൽ ബാക്കി വിഷയമില്ല. കാരണം ഒരു പകുതി കഴിയുമ്പോൾ പിന്നെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതവർ ഒന്ന് ശരിയാക്കിയാൽ കൊള്ളാം. ബാക്കി നേരത്തെ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ പെൻസിലിന് ഒരു കേസ് വരുന്നത്. ഓക്കെ, ഇത് പതുക്കെയാണെന്ന് ഷെയ്ഡ് ചെയ്തു. ഇത് ഹാച്ചിങ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡിങ് മെത്തേഡാണ് കേട്ടോ. ക്രോസ് ഹാച്ചിങ്, ഡബിൾ ലൈൻ, ഡബിൾ ലൈൻ, മൾട്ടി ലൈനിങ്ങിനൊക്കെ കുറേ നമ്മൾ ലൈനിങ്ങിനെ കുറിച്ച് പഠിക്കുമല്ലോ. അപ്പോൾ ഇതിൽ അതിനകത്ത് തന്നെ ഹാച്ച് ചെയ്തൊരു മെത്തേഡാണിത്. ഇത് ലൈറ്റും ഷെയ്ഡുമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് മനോഹരമായിട്ട് ഹാച്ചിങ് പറ്റും. ഹാച്ച് ചെയ്യുമ്പോഴാണ് ചിത്രത്തിൻ്റെ ഒരു ഡയമെൻഷനൊക്കെ നമുക്ക് തോന്നുന്നത് അല്ലെങ്കിൽ അറിയുന്നത്. നിങ്ങളെ തന്നെ പെൻസിൽ ഷെയ്ഡിംഗ് ഒക്കെ പഠിക്കുന്നുണ്ടായിരിക്കാം. അത് നമ്മൾ ബ്ലെൻഡിങ് ബ്രഷും സ്റ്റമ്പും ഒക്കെ ഉപയോഗിച്ചാണ് കിട്ടുന്നത്. നമ്മളിത് അതൊന്നുമില്ല, വെറുതെ ഒരു ഹാച്ചിങ് ലൈനുകളാണ് ഇപ്പോൾ ചെയ്യുന്നത്, വരകൾ മാത്രമായിട്ട്. നമുക്കിങ്ങനെ ചെയ്യാനാണെങ്കിൽ കൂടുതൽ കൂടുതൽ ചെയ്ത് ചെയ്ത് നല്ല ഷെയ്ഡുകളാക്കി കൊണ്ടുവരാം കേട്ടോ. ഇത് ഒരു കുറേ വർക്ക് പെൻസിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഇതൊരു ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതായതുകൊണ്ടാണ് ഞാൻ അത്രയും കൂടുതൽ ഷെയ്ഡിങ്ങിലേക്ക് ആദ്യം തന്നെ കടക്കാത്തത്. നമുക്ക് അത്രേൻ്റെ ആവശ്യമില്ല. പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ചെയ്യാം. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ഞാനിപ്പോൾ ചെയ്ത് ഇവിടെ നിർത്തുന്നു. അതായത് ഏകദേശം 10 or 15 മിനിറ്റ് പരമാവധിയുള്ള വീഡിയോ ആണ് ഞാൻ പലപ്പോഴും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആർക്കും സമയമില്ല. എന്നാൽ ഉള്ള സമയത്തിൽ ഒരേ എന്തെങ്കിലും പഠിച്ചു പോയി കഴിഞ്ഞാൽ അത് ഗുണകരമാകുന്ന കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സാധിക്കുമെങ്കിൽ കമൻ്റ് ഇടുക. ഇഷ്ടമായെങ്കിൽ, പ്രയോജനപ്രദമായെങ്കിൽ മാത്രം എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കിതുകൊണ്ട് ഒരു വര വരയ്ക്കാൻ സാധിച്ചാൽ നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഇവരിത് കണ്ട എല്ലാവർക്കും, ഇനി കാണാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഇഷ്ടം അറിയിക്കുന്നു. ഇത്രയുമാണ് തൽക്കാലം നമ്മൾ പഠിപ്പിച്ചത്. ഒരു കുത്തൊക്കെ ഇട്ട് വേണമെന്ന് സപ്പോ. അടുത്ത ചിത്രവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. ശ്രീകൃഷ്ണ.